ഇന്ത്യൻ മോട്ടോർ സൈക്കിൾസ് അവരുടെ 2022 ലൈനപ്പിനെ കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 3 വണ്ടികളാണ് ഇന്ത്യയിലും വരാൻ സാധ്യത. 20 ലക്ഷം തൊട്ടായിരിക്കും അതിന്റെ ഒരു സ്റ്റാർട്ടിങ്. 20-21 ലക്ഷം രൂപ തൊട്ടായിരിക്കും അതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ബുക്കിംഗ് എമൗണ്ട് ആയിട്ട് 3 ലക്ഷം രൂപയാണ്. വണ്ടി എത്തിക്കഴിഞ്ഞാൽ BMW R18 അതേപോലെ തന്നെ ട്രയംഫിന്റെ റോക്കറ്റ് 3 അതുമായിട്ടൊക്കെ ആയിരിക്കും റൈവൽ ചെയ്യുന്നത്. 3 വേരിയന്റ് ആണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഡാർക്ക് ഹോഴ്സ്, ഒന്ന് ബോബർ ഡാർക്ക് ഹോഴ്സ്, അതേപോലെ തന്നെ സൂപ്പർ ചീഫ് ലിമിറ്റഡ്. ഈ ഇന്ത്യൻ മോട്ടോർ സൈക്കിൾസ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ നിർമ്മിത കമ്പനിയാണ്. മെയിൻലി ഫോർ ക്രൂസിങ്ങിനാണ് ഈ വണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. പെട്രോൾ ഡീസൽ എഞ്ചിനുകളുടെ പ്രൊഡക്ഷൻ ചിലപ്പോൾ നിർത്തിവെക്കാന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായത് എത്തനോൾ ബേസ്ഡ് ആയിട്ടുള്ള, അതായത് എത്തനോളിന്റെ പെർസെന്റേജ് കൂടുതലുള്ള ഫ്യൂവൽ ഉണ്ടാക്കണമെന്ന്. അപ്പം ഇനിയിപ്പോ ഫ്ലെക്സ് എഞ്ചിൻ എന്ന് പറഞ്ഞൊരു എഞ്ചിനും കൂടെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് ഈ ഒരു 8-10 ദിവസങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു വിവരം അറിയാം. കേന്ദ്രത്തിലുള്ള ഒരു ബില്ല് ചിലപ്പോൾ പാസ്സാവും. അതായത് പുതിയ രീതിയിലുള്ള ഒരു എഞ്ചിൻ, മോർ പൊല്യൂഷൻ ഒഴിവാക്കാനായിട്ടുള്ളൊരു എഞ്ചിനായിരിക്കും ഈ ഫ്ലെക്സ് എഞ്ചിൻ. ആ ഒരു ഫ്ലെക്സ് എഞ്ചിന്റെ ഇതിനകത്തെന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഇന്ധനം വെച്ച് ഓടാൻ കഴിയുന്ന ഒരു എഞ്ചിൻ എന്നാണ് അർത്ഥം. അത് ചിലപ്പോൾ ഉടനെ വരാം. പക്ഷെ അത് ഈ ഒരു 8-10 ദിവസങ്ങൾ അതിന്റെ എന്തൊരു ചർച്ച നടക്കുകയാണ്. മാരുതി വണ്ടികളിൽ ഉടൻ തന്നെ ചിലപ്പോൾ ഒരു പ്രൈസസിന്റെ കൂടുതൽ കാണാൻ സാധിക്കും. അതായത് അവരുടെ ഇൻപുട്ട് ഡിമാൻഡ്സ് ഭയങ്കരമായിട്ട് പ്രൈസ് കൂടുന്നുണ്ടെന്നാണ് അർത്ഥം. അതിപ്പോ ചിപ്പ് ഷോർട്ടേജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാവാം ചിലപ്പോൾ വണ്ടിയുടെ വിലകൾ വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാ ആൾക്കാരും മാരുതിയിൽ നിന്ന് വണ്ടി മേടിക്കാൻ നിൽക്കുന്നവർ സൂക്ഷിക്കുക. ഇലക്ട്രിക് ബൈക്കുകളൊക്കെ മേടിക്കാൻ നിൽക്കുന്നവർ ഈ ഒരു സമയം കൃത്യമായി വിയോജിക്കുക. അത്രയ്ക്ക് മാസീവായിട്ടുള്ള വിൽപ്പനയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. 10-22,000 രൂപയോളം ഓഫുള്ള റിവോൾട്ടിന്റെ വണ്ടികളൊക്കെ 2 മണിക്കൂറിൽ 15 ലക്ഷത്തോളം യൂണിറ്റ് ആണ് പോയിട്ടുള്ളതെന്ന് കേട്ടിട്ടുള്ളത്. അപ്പം ഇലക്ട്രിക് ബൈക്കുകൾ മേടിക്കാൻ നിൽക്കുന്നവർക്ക് ഇപ്പോൾ കൃത്യമായ ഒരു സമയമാണ്. കൂടുതൽ ഓട്ടോമോട്ടീവ് അപ്ഡേറ്റ്സായി വീണ്ടും കാണാം.